അപ്പം ഗൈസ് നിങ്ങൾ ഞാനൊരു സാധനം കാണിച്ചു തരാം. കണ്ണാടി കണ്ട, ഐറ്റം കണ്ട, സംബ്രാനെ ഏത് ജില്ല? എൻ്റെ അമ്മേ, ഇതെന്ത് വിഷയം ഇവിടെ? ഇതാണ് ഗൈസ് ഒക്കലസ് ക്വസ്റ്റ് 2. സോ ഇതാണ് സാധനം. ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ ഗൈസ് ഇത് ശരിക്കും എന്താ പറയുക, ഇത് ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആണെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. സത്യമായിട്ടും ഓവർ പ്രൈസ്ഡ് ആണെന്ന് വെച്ചാൽ ക്യാം വലുതാക്കുക. ഓക്കെ ഓക്കെ, ഇത് ഭയങ്കര ഓവർ പ്രൈസ്. എൻ്റെ ഇവിടെ ഒരു കുരു വന്നു ഗൈസ്. ഓഫ് ബ്ലഡ് ബ്ലഡ് ബ്ലഡ്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആണെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഒരു രക്ഷയില്ല ഗൈസ്, സീരിയസ്ലി പറയാം, ദിസ് ഈസ് ലിറ്റ്. ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല ഗൈസ്. നിങ്ങൾക്ക് അറിയാമെന്ന് അറിയത്തില്ല, ഇത് നമുക്കൊരു ലിമിറ്റഡ് ഏരിയയിൽ നിന്ന് കളിക്കാൻ പറ്റത്തില്ല. ഭയങ്കര സീന, ഭയങ്കര സീന എന്ന് പറഞ്ഞാൽ ഭയങ്കര സീന. ഇതൊരു ലിമിറ്റഡ് ഏരിയയിൽ നിന്ന് കളിക്കാൻ പറ്റത്തില്ല. ഇത് കളിക്കാനാണെങ്കിൽ ഈ കട്ടിൽ ഇവിടെ നനക്കാൻ പറ്റത്തില്ല. അതായത് ഇന്ന് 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 വി ആർ സ്ട്രീം അല്ല, ഇന്ന് ആർ പി സ്ട്രീം ആണ്. ഓക്കെ, അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കട്ടിലിവിടെ നനക്കാൻ പറ്റത്തില്ല. ഇത് മറ്റേ ഇതാത് ഉണ്ടോ, അതോടെ അത്ര ഇടം അറ്റാച്ച്ഡ് ആണ്. ഈ കട്ടിലിവിടെ നനക്കാൻ പറ്റത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര സീനാണ്. എന്നാൽ സൗണ്ട് കുറവാണെന്നോ? പക്ഷേ ഇത് മാക്സിമം സൗണ്ടാണ്. ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ അടുത്ത് നിന്ന് സംസാരിക്കാം. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് അനക്കാൻ പറ്റത്തില്ല. എടാ, ഇത് അതിൻ്റെ കുരു അല്ലടേ, ഇത് മോക്കുരു വന്ന അല്ലാതെ. എൻ്റെ മുഖത്ത് അങ്ങനെ റെയറായിട്ടൊക്കെ വരാറുണ്ട്. അത് ഇത് മേടിച്ചോണ്ടൊന്നും അല്ല, എന്തൊക്കെയാണ്? അപ്പോൾ ഇത് വി ആർ ഇസിക്കളുടെ പിമ്പിളും. അയ്യേ, എടാ നിനക്കൊക്കെ എന്ത് ഇതാണ്? അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് അനക്കാൻ പറ്റത്തില്ല. ഈ ലിമിറ്റഡ് ഏരിയയിൽ നിന്ന് കളിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ എനിക്ക് ഇതിനകത്ത് കളിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇത് ഞാൻ കളിക്കുന്നുണ്ട്, കളിച്ച ഞാൻ നിങ്ങളെ കാണിക്കും. പിന്നത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, നിങ്ങൾക്ക് ഇതാ ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഇതാണ് ഇതാണ് ഇതിൻ്റെ കൈ. ഇതിൻ്റെ കൈ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഈ ഈ രണ്ട് സാധനമാണ് ഇതിൻ്റെ കൈ. ഇത് വെച്ചിട്ടാണ് നമ്മൾ മൊത്തം പരിപാടികളൊക്കെ, ഈ കൈ വെച്ചിട്ടാണ് പരിപാടികൾ മൊത്തം. അപ്പോൾ ഈ രണ്ട് കൈ, ഇത് നിങ്ങൾ വൺസ് നിങ്ങളെ കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കാണത്തില്ല. ഈ ഈ സാധനം രണ്ടും എവിടെയാണെന്ന് നമുക്ക് അതിനകത്തൂടെ കാണാൻ പറ്റും, വേറെ ഒന്നും കാണാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ വൺസ് നമുക്ക് ഇത് വെച്ച് ബോർഡർ വരയ്ക്കാം. ഇത് ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ചാനലിലിടാം, നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. നമുക്കിപ്പോൾ ഇത് എവിടെ നിന്ന് കളിക്കണം, ഇപ്പം നിങ്ങൾക്ക് ഇത്ര ഏരിയയിൽ നിന്ന് കളിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് ഒരു ബ്രഷ് ടൂൾ പോലൊരു സാധനമുണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചുറ്റും ഇത് വരയ്ക്കാം. വരച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വരയ്ക്കുന്ന ഇതിനകത്ത് നിന്ന് മാത്രമേ നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ വെളിയിലോട്ട് പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലെ ക്യാമറ എനേബിളാവും. ഇതിലെ ക്യാമറ എനേബിളായിട്ട് നമുക്ക് ആ സർക്കിളിന് വെളിയിലുള്ളത് കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ ആദ്യം വിചാരിച്ചത് ഭയങ്കര ഇത് ഭയങ്കര ഓവർ കോസ്റ്റ് ആണ്. നിങ്ങൾക്കൊരു കാര്യം അറിയത്തില്ല, ഇത് ബിൽഡ് ചെയ്തേക്കുന്ന ഫേസ്ബുക്ക് ആണ്. ഓക്കെ, ഫേസ്ബുക്കിൻ്റെ ആണ് ഒക്കലസ് എന്ന് പറയുന്ന സാധനം. ഫേസ്ബുക്ക് ഒപ്റ്റിമൈസ്ഡ് സാധനമാണ്. ഇത് ഫേസ്ബുക്ക് വെച്ച് മാത്രമേ ഇതിൻ്റെ എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ വൺസ് നമ്മൾ ആ സർക്കിൾ വരച്ച സർക്കിളിൻ്റെ അടുത്ത് വരുവാണെങ്കിൽ നമുക്ക് തന്നെ ഒരു സെല്ല് പോലെ കാണിക്കും. അതായത് നിയർ ടു ആ ഒരു ഇതിൻ്റെ അടുത്താണ് എന്നുള്ളത് കാണിക്കും. ഇത് നിങ്ങളെ ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾ നിങ്ങളത് കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഓക്കെ, ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു അഡ്വാൻസ് വേർഷൻ വന്നിട്ടുണ്ട് ഇന്ത്യയിൽ. അത് 2021 ലോഞ്ച് ആയോന്ന് അറിഞ്ഞുകൂടാ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ ഷെയർ ചെയ്യണത് ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ഞാനൊരു ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുവാണ്. ഞാൻ ഫേസ് ക്യാം ഒന്ന് ചെറുതായിക്കോട്ടെ. ഇതിൻ്റെ ഒരു പുതിയ വേർഷൻ, അതായത് നിങ്ങളിത് കണ്ടിരിക്കണം, എല്ലാ ഇത് കണ്ടുകൊണ്ടിരിക്കണം. മെറ്റ ആ ഓക്കെ, ഫേസ്ബുക്ക് വാട്ടവർ, അതായത് ഞാൻ പറഞ്ഞതാണ്. ഇതിനകത്ത് സ്റ്റിൽ അതിനകത്ത് ബ്രാൻഡിങ് ഫേസ്ബുക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നിങ്ങൾ മസ്റ്റായിട്ടും എല്ലാ ഗെയിമേഴ്സും അറിഞ്ഞിരിക്കേണ്ട, അല്ലെ ഗെയിംസിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇന്നോവേഷനാണ്. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
സോ ഇത് ഒമ്നി വൺ പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് ഇറക്കിയതാണ്. ഇത് ഇത് സത്യം പറഞ്ഞാൽ ഇത് 3D പ്രൊഡക്റ്റ് റെൻഡറിംഗ് ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് നമുക്കിപ്പോൾ നിങ്ങളിപ്പോൾ വീട്ടിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ട്രെഡ്മില്ലൊക്കെ വിൽക്കുന്നതിൻ്റെ അത്ര ഒരു സ്ഥലം ഇതിന് വേണ്ടി വരും. കമ്മിങ് ടു ദ ഹോം 2021 ഇതുണ്ടോ, ഇതേപോലെ ഒരു സ്പേസിൽ ഇത്രയൊരു സ്പേസ് വേണം ഇത് ഒക്കെ ചെയ്യാൻ. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ വരുന്നത്, ഞാനിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരൻസ് ആണെങ്കിലും അവരടുത്തൊക്കെ പറയാണ്, സോ നമ്മുടെ മക്കളെ ഈ മക്കളൊക്കെ ഗെയിംസ് കളിച്ചു കഴിഞ്ഞാൽ ഫിസിക്കലി അൺഫിറ്റ് ആവും എന്നൊക്കെ പറയത്തില്ലേ, അവരുടെയൊക്കെ വാ അടപ്പിക്കണ ഒരു ഗെയിമിങ് ഇന്നോവേഷനാണ് സത്യം പറഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ. ഇത് ക്യാരക്ടർ ഓടണമെങ്കിൽ നമ്മൾ ഓടണം, ക്യാരക്ടർ നടക്കണമെങ്കിൽ നമ്മൾ നടക്കണം, ക്യാരക്ടർ കുനിയണമെങ്കിൽ നമ്മൾ കുനിയണം. ഓക്കെ, ബോഡിക്ക് ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വേറൊരു സാധനം ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് പറയാം. ഒരേ സമയം പിള്ളേരെ കളിക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ ഫിസിക്കലായിട്ടുള്ള എക്സസൈസ് കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് സത്യം പറഞ്ഞാൽ ഇത്. ഇത് ഇത് മാർക്കറ്റിങ്ങും എനിക്ക് പേഡ് പ്രൊമോ ഒന്നും അല്ല, ഞാൻ സീരിയസ്ലി പറയാം, എനിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇത് എടുക്കണമെന്നാണെങ്കിൽ ഇപ്പം ഞാനിത് അടിച്ചു നോക്കിയപ്പോൾ ഇതിൻ്റെ ഇത് ഇന്ത്യയിൽ ഇതിൻ്റെ വില ഏകദേശം വരുന്നത് 140,000 രൂപയോളം എന്തോ ആവും. അത് ഇതൊരു സ്റ്റാർട്ടിങ് ഇന്നോവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഗൈസ് അത്രയും വില വരുന്നത്. 11 മില്യൺ യൂസ് ആയിക്കാൻ ഞാൻ കണ്ടു. താങ്ക് യു സോ മച്ച് ഗൈസ്, താങ്ക് യു സോ മച്ച്. ഇതിൻ്റെ ഇത് അഫോർഡബിൾ ആണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇതിന് 150,000 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ വില 150,000 രൂപയാണ്. സോ അപ്പം ഈ 150,000 രൂപ എല്ലാവർക്കും ഒന്ന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കത്തില്ല. സ്റ്റിൽ ഞാൻ പറയുകയാണ്, ഏറ്റവും കൂടുതൽ മടിയന്മാർ പണക്കാരുടെ വീട്ടിലെ പിള്ളേരായിരിക്കും, അവർ ഗെയിമും കളിച്ചിരിക്കുമെന്നാണ് മോസ്റ്റ്ലി പറയുന്നത്. അവർക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന വലിയൊരു സാധനമാണ്. പക്ഷേ ഇതൊരു ഇനിഷ്യൽ ഇന്നോവേഷൻ ആയതുകൊണ്ടാണ് ഇത്രയും ഈ ഇന്നോവേഷൻ ഒരു ഇനിഷ്യൽ സ്റ്റേജിലായതുകൊണ്ടാണ് ഇത്രയും ഇതിന് വില വരുന്നത്. ഓക്കെ, പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഇതൊരു കൂടിപ്പോയ ഒരു 1 ഇയറിനകത്ത് ഇതിൻ്റെ പല ഇതും വരും, പല വേരിയൻസ് വരും, പല പല കമ്പനീസ് ഇതിറക്കാൻ തുടങ്ങും. ഇത് 360 ഡിഗ്രിയിൽ നിങ്ങൾക്ക് എങ്ങോട്ട് വേണേലും തിരിയാം. വെറും വിഷയം സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേ ഉള്ളൂ. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ച വേറൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഈ ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ട് എങ്ങനെയാണെന്നാണ്. നമുക്കിത് രണ്ട് രീതിയിൽ ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. ഒന്ന്, നമുക്കൊരു എക്സ്റ്റേണൽ ഇന്നിയർ ഹെഡ്ഫോൺസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതുവഴി യൂസ് ചെയ്യാം. ഓക്കെ, ബ്രോ ഡോണ്ട് പ്രൊമോട്ട് സ്റ്റഫ് ലൈക്ക് ദിസ്. സീരിയസ്ലി ബ്രോ, എന്താണ് ഇതിലെന്താണ് മോശമായിട്ടുള്ള കാര്യം? ഒരു മോശമല്ല ബ്രോ, ഞാനൊരു ഗെയിമറാണ്, ഗെയിമിങ് പ്രൊഡക്ട്സ് എനിക്ക് ഇമ്പ്രസീവ് ആയിട്ടുള്ള എന്ത് സാധനം ഞാൻ പ്രൊമോട്ട് ചെയ്യും? എനിക്ക് അവർ പൈസ തന്നിട്ടുള്ള ഒന്നുമില്ല. ഞാൻ ഇന്നത് ബാബു പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി അറിയണത്. പിന്നെ ഞാൻ കാശ് മേടിച്ച് പ്രൊമോട്ട് ചെയ്യണം. ഞാൻ എപ്പോഴാണ്, ഞാൻ ചാനൽ ക്ലിക്കായി കഴിഞ്ഞിട്ട് ഞാൻ മര്യാദയ്ക്ക് ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടോ എൻ്റെ ചാനലിൽ? ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ആവശ്യമില്ലാത്ത ബെറ്റിംഗ് ആപ്ലിക്കേഷനും അങ്ങനത്തെ ഒരു സാധനങ്ങൾ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. പിള്ളേരെ ഇതാക്കണം, ഇനിയും ചെയ്യത്തില്ല. ചാനൽ എൻ്റെ വൺസ് അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊക്കെ സ്റ്റിൽ കുറച്ചുകൂടെ ജെന്യൂൻ ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഇനി ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ചാനൽ എൻ്റെ ഹിറ്റായി കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒരു ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പോലും പ്രൊമോട്ട് ചെയ്തില്ല. ഇതിൻ്റെ കാര്യം പറയാം. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സൗണ്ട് കേൾക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മോസ്റ്റ് ഓഫ് ആൾക്കാർ ഒന്നുകിൽ ഹെഡ്ഫോൺ യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഗൈസ് ഇതിനകത്തുനിന്ന് തന്നെ കിടിലൻ സൗണ്ടാണ് വരുന്നത് വെളിയിൽ. അന്ന് ഡ്രീമർ വന്ന് വീഡിയോ എടുത്തില്ലേ, ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. ലാസ്റ്റിൽ അവൻ്റെ ചിരി കേട്ടിട്ടാണ് ഞാൻ അറിഞ്ഞേ. നമുക്ക് സ്പീക്കറിലൊന്നും കണക്ട് ചെയ്യേണ്ട, ഇത് ചെവിയിൽ വെച്ചാൽ തന്നെ അത്യാവശ്യം നല്ല ശബ്ദമാണ്. ഇതിൻ്റെ സൗണ്ട് എവിടെ നിന്നാണ് വരുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. സൗണ്ട് ഗൈസ് ഇതിനകത്ത് ഇവിടെ ഈ രണ്ട് സൈഡിലെടുത്താൽ ഇവിടെ രണ്ട് നേരത്തെ ഒരു വര പോലൊരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു ഇതാണ് അതിൻ്റെ സ്പീക്കേഴ്സ് എന്ന്. പക്ഷേ ക്ലോസ് ടു ഇയർ ആയിട്ടിരിക്കുന്നത് കൊണ്ട് നല്ല രസമാണ് കാണാനും, നല്ല രസമാണ്. ഇതിൻ്റെ വെർച്വൽ എക്സ്പീരിയൻസ് വേറെ ലെവലാണ് ഗൈസ്. സീരിയസ്ലി പറയാൻ വെർച്വൽ എക്സ്പീരിയൻസ് ഭയങ്കര വേറെ ലെവലാണ്. ഇതും നിങ്ങൾക്ക് ഞാൻ പറയുകയാണ്, സീരിയസ്ലി ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇപ്പം നിങ്ങൾ എനിക്കിത് വില കുറച്ച് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. എനിക്കിപ്പോൾ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുമായിരുന്നു തോന്നുന്നു വെച്ചാൽ അത്രയും വില, അതായത് ഏകദേശം 10,000-15,000 രൂപയുടെ വിലക്കുറവ് വന്നുകൊണ്ടാണ് ഞാനത് എടുത്തത്. പക്ഷേ ഞാനൊരു ഗെയിമർ ആയതുകൊണ്ടും ഇങ്ങനത്തെ സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. സാധാരണ നോർമൽ ഒരു ആവറേജ് ഫാമിലിയിലുള്ള വീട്ടുകാർക്ക് ചിലപ്പോൾ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ സ്റ്റീം പറയുകയാണ്, ഭയങ്കര വേർത്ത് ഓഫ് മണിയാണ്. പൈസ അതിൽ മുടക്കാനുണ്ടെങ്കിൽ നിങ്ങളൊരു ഗെയിമിങ്ങിന് നിങ്ങൾക്കൊരു റിലാക്സേഷനൊക്കെ നിങ്ങളുടെ ജോലിയുടെയൊക്കെ പ്രഷർ മാറ്റി വെച്ചിട്ട് ഇത് നോക്കാനാണെങ്കിൽ ഭയങ്കര മേടിച്ചാൽ നിങ്ങളുടെ ടൈം പോകാൻ ഇതിലും വലിയൊരു സാധനം വേറെ ഇല്ല. പിന്നെ VR യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പെക്സ് യൂസ് ചെയ്യുന്നവർക്ക് അതും അതുണ്ട് അതും അതിനകത്തുണ്ട്. ഞാൻ ബോക്സിനകത്തില്ല ഗൈസ്,
ഐസൈറ്റിൻ്റെ പ്രോബ്ലം വരുമെന്ന് പറയുന്നവരടുത്ത് ഒരു കാര്യം ഇവിടെ പറയാനുണ്ട്. നമുക്ക് എപ്പോഴും വി ആർ യൂസ് ചെയ്യുക, വി ആർ എന്നല്ല, സ്ക്രീന്, വി ആർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ഇത് ബി വി ഗ്ലാസ് ആണ്. എനിക്ക് കണ്ണിന് വേറെ വലിയ സീനൊന്നുമില്ല, ഇടയ്ക്ക് ബ്ലർനെസ് വരുന്നത്. അതിന് എനിക്ക് വേറെ ഗ്ലാസ് ഉണ്ട് ഔട്ട്സൈഡ് പോകുമ്പോൾ. ഓക്കെ, ഇത് മറ്റേ ബി വി ഗ്ലാസ് ആണ്. എപ്പോഴും നമ്മൾ പി സിയുടെ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ, പി സി, ഫോണ്, വി ആർ ഇങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യുമ്പം ഒരു എന്താ ബി വി ഗ്ലാസ് യൂസ് ചെയ്യുക. ഈ സ്പെക് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു റൈസ്, ആ ബ്ലൂവർ റൈസിനെ ഇതാക്കുന്നതാണ്. അപ്പം ഇതിനെ സ്പെക്സ് വെക്കാനുള്ള ഓപ്ഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. ഇവർ സ്പെക്സ് വെക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് പ്രത്യേകം വേറൊരു സാധനം തരുന്നുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പെക്സിൻ്റെ ഈ മറിഞ്ഞ് ഇങ്ങനെ മറിഞ്ഞിരിക്കുന്ന സമയത്ത് ഇത് കൊണ്ട് ഇവിടെ ശരീരത്ത് പോറ ലെയറല്ല, ആ ഒരു ഇത് ഏക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ ലെയറും അവർ അതിൻ്റെ കൂടെ തരുന്നുണ്ട്. അതും നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സെല്ല് കളിക്കുമ്പം ഒരുപാട് ടൈം വി ആറിൽ സ്പെൻഡ് ചെയ്യുന്നവർ ഉറപ്പായിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം, നിങ്ങൾക്കിത് കളിക്കാൻ ഒരു പി സി വേണ്ട. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. മൊബൈൽ ഗെയിമേഴ്സിന് ഈ സാധനം മേടിക്കാം. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം നല്ലൊരു 60 FPS കിട്ടുന്ന ഒരു ഐഫോണോ ആൻഡ്രോയിഡ് ഫോണോ ഏതോ ഉണ്ടായിക്കോട്ടെ, ആ ആൻഡ്രോയിഡ് ഫോണിൽ വഴി നിങ്ങൾക്ക് ഇതിനകത്ത് കളിക്കാം. കിടിലം ഗെയിംസ് ഉണ്ട് മൊബൈലിൽ, സത്യമായിട്ടും കിടിലം ഗെയിംസ് ഉണ്ട്. ഞാനിത് പി സിയൊക്കെ കൂടുതൽ കളിച്ചുകൊണ്ടിരുന്നത് മൊബൈലിലാണ്. ഞാൻ ഈ മീൻ പിടിക്കുന്നതൊക്കെ കളിച്ചുകൊണ്ടിരുന്നത് പി സിയിലല്ല. ഈ മീൻ പിടിക്കുന്ന ഗെയിമും മറ്റേതുമെല്ലാം ഞാൻ മൊബൈലിലാണ് കളിച്ചുകൊണ്ടിരുന്നത്, ഐഫോണിൽ. സോ നിങ്ങൾക്ക് മൊബൈൽ യൂസേഴ്സിനും പറ്റിയ ഒരു സാധനമാണ്. നിങ്ങൾക്ക് പി സി വേണ്ട ഇത് കളിക്കാൻ. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കിടലം മൊബൈലിൽ ഇഷ്ടം പോലെ ഗെയിംസ് ഉണ്ട് അതിനകത്ത്. സോ ഗെയിംസൊക്കെ അത്യാവശ്യം പെയ്ഡാണ്. എന്ന് വെച്ചാൽ ഒരു ഗെയിമിന് ഏകദേശം $15. ഈ മീൻ പിടുത്തമൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഈ $15, $20 നല്ല നല്ല ഗെയിംസ് മൊബൈൽ ഗെയിംസിന്. പക്ഷേ ഭയങ്കര ഇതാണ്, സീരിയസ്ലി പറഞ്ഞാൽ. ഞാൻ പറയാം, നിങ്ങളിപ്പോൾ 1.5 lakh രൂപ എടുത്തൊരു ഐഫോൺ മേടിക്കുന്നതിലും ഭേദം ഒരു കിടലം നല്ലൊരു ആൻഡ്രോയിഡ് ഫോൺ മേടിച്ചു, ടൈം പാസിനാണെങ്കിൽ, ഞാൻ കുറേ കോമ്പറ്റീറ്റീവ് ഒന്നുമില്ല, ടൈം പാസിന് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു നല്ല ഫോൺ മേടിച്ചിട്ട് ഇതേ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. ഓക്കെ, സോ ഇതിൻ്റെ വില എന്ന് പറയുന്നത് മാർക്കറ്റ് റേറ്റ് ഏകദേശം 42,000 രൂപ എന്തോ ആണ് ഒക്കെലെസ് 2-ന്. പക്ഷേ നിങ്ങൾക്ക് അതൊരു അറിയാവുന്നവരൊക്കെ ദുബായിലോ അല്ല പുറത്തോ, കാനഡ ബെസ്റ്റ് ഓപ്ഷൻ, കാനഡ എന്ന കാറിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 30,000 രൂപ താഴെ ഇത് മേടിക്കാൻ പറ്റും. 30,000 രൂപ താഴെ ഇതെനിക്ക് മേടിക്കാൻ പറ്റും. ഐ പ്രോബ്ലംസ് ഒന്നും വരത്തില്ല ബ്രോ നിങ്ങൾക്ക്. ഇതാണ് നമ്മൾ, ഞാൻ കുറേ നേരമായിട്ട് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് നേരെ